ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ ഒരു ചട്ടിപ്പത്തിരി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ് നമുക്ക് ആദ്യം നോക്കാം. മൈദപ്പൊടി, ചിക്കന്, ഇത് മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് അത് ചെറിയ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു കോഴിമുട്ട, ഒരു 5 സവാള ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കരിയാമ്പില, മല്ലിച്ചപ്പ്, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി നമുക്ക് നേരെ മസാല ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ചട്ടി ചുള്ളിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കരിയാമ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇട്ട ശേഷം പച്ചമുളക് മാറുന്നത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് വാടി വരണം. അതോടെ നമുക്കൊന്ന് കാത്തിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലൊരു പച്ചമുളക് മാറുന്നത് നമുക്ക് കാത്തിക്കാം. നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. മസാല റെഡി. നമുക്ക് ദോശക്കിൽ നോക്കാം. മിക്സിൻ്റെ ഒരു ജാറിൽ നമ്മൾ എടുത്ത് വെച്ച മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടിച്ചെടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് അടിക്കാം. അപ്പം അടിച്ചെടുത്ത് നമുക്കിത് വെറും ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ദോശയാക്കിയിട്ട് എടുക്കാം. ഇതേപോലെ എല്ലാ മാവും ദോശയാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് 4 മുട്ട ഉടച്ചിട്ടിട്ട് നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. നമുക്ക് ചട്ടിപ്പത്തിൽ ഉണ്ടാക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ മുട്ടയിലേക്ക് ദോശ മുക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ മാക്കി വെച്ച് മസാല ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് വേറൊരു തോലും കൂടി വെച്ച് കൊടുക്കാം. ഇതേപോലെ എല്ലാം ലെയറായി വെക്കാം. അപ്പോൾ എല്ലാ ലെയറും കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് തോല് ഇതിൻ്റെ മീത്തിലോട്ട് വെച്ച് കൊടുക്കാം. ബാക്കിയുണ്ടായ മുട്ട നമുക്ക് ഇതിൻ്റെ മീത്തിൽ വെച്ച് കൊടുക്കാം. നമുക്കൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം. ബ്രേക്ക്ഫാസ്റ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 10 മിനിറ്റ് കറക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ